ഷെഫ് സീക്രട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഷെഫ് സീക്രട്ടിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ വിഭവമാണ്, നാടൻ കോഴിപ്പിരട്ട്. ഈ ചിക്കൻ വിഭവം എങ്ങനെ ഉണ്ടാക്കുന്നെന്ന് നോക്കാം. നമുക്ക് ഇതിന്റെ ഇൻഗ്രീഡിയൻസുകൾ പരിചയപ്പെടാം. നാടൻ ചിക്കൻ 7 കിലോ, വെളിച്ചെണ്ണ 50 മില്ലിഗ്രാം, കടുക് ആവശ്യത്തിന്, വറ്റൽ മുളക് 50 ഗ്രാം, കറിവേപ്പില ആവശ്യത്തിന്, തൊണ്ടൻ മുളക് 8 എണ്ണം, പച്ചമുളക് 10 എണ്ണം, വെളുത്തുള്ളി ചതച്ചത് 25 ഗ്രാം, ഇഞ്ചി 25 ഗ്രാം, ചെറിയ ഉള്ളി 400 ഗ്രാം, സവാള 2 കിലോ, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, തക്കാളി 1 കിലോ, മുളക് പൊടി 100 ഗ്രാം, മല്ലിപ്പൊടി 50 ഗ്രാം, ഗരം മസാല ആവശ്യത്തിന്, കുരുമുളക് പൊടി 4 ടീസ്പൂൺ, മല്ലിയില ആവശ്യത്തിന്. നമുക്കിത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അടുപ്പ് കത്തിച്ച് ഉരുളി ചൂടാകുമ്പോൾ 50 ഗ്രാം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കുക. തുടർന്ന് 50 ഗ്രാം വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില, 8 തൊണ്ടൻ മുളക്, 10 പച്ചമുളക്, ആവശ്യത്തിന് രംഭയില, 25 ഗ്രാം വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 400 ഗ്രാം ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി 2 കിലോ സവാള, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഗോൾഡൻ കളർ ആവുന്നത് വരെ കൂട്ട് വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിനു ശേഷം 7 കിലോ ചിക്കൻ ചേർത്ത് ഒരു 45 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കണം. ഇനി 1 കിലോ തക്കാളി, 100 ഗ്രാം മുളക് പൊടി, 50 ഗ്രാം മല്ലിപ്പൊടി, ആവശ്യത്തിന് ഗരം മസാല, 4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് പെരുംജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പൂ, 10 ഗ്രാം കുരുമുളക് ചതച്ചത്, ആവശ്യത്തിന് മല്ലിയില, രംഭ കൂടെ ഇട്ട് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് നേരം വേവിച്ചതിനു ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇളക്കി സെർവ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വീട്ടില് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ വിഭവമാണ്. ചിക്കൻ വിഭവം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഡിഷ് വളരെ അധികം ഇഷ്ടപ്പെടും. ഇത് കപ്പയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. ഒപ്പം ഇതുപോലത്തെ രുചികരവും വ്യത്യസ്തവുമായ വിഭവങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കില്ലല്ലോ.